ഇന്ന് നമ്മൾ അടിപൊളി സമൂസയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണ. അപ്പോൾ ഇതിൻ്റെ സ്റ്റഫിങ് നമ്മൾ ഗ്രീൻ പീസ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാന് ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ 1.5 കപ്പ് ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അത് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 5-6 മിനിറ്റ് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലൊരു വെള്ളത്തിൻ്റെ നനവ് ഉണ്ടാവും. ആ നനവെല്ലാം ഫുള്ളായിട്ട് മാറി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല പോലെ വഴണ്ടി വന്നിട്ട് ഇനി അതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്കൊരു ഡ്രൈ മസാല ഉണ്ടാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കാൻ വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 2 ടീസ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടീസ്പൂൺ വെളുത്ത എള്ള് ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പോളം കോക്കനട്ട് പൗഡറാണ്. ഇതിന് പകരം നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചു കൊടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ കൊട്ടത്തേങ്ങ ഉണ്ടാവില്ലേ, അത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം കൂടെ ഒരു 5-6 മിനിറ്റ് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇതിലേക്കുള്ള ഡ്രൈ മസാല റെഡിയായി കേട്ടോ. നമ്മളുടെ ഗ്രീൻ പീസ് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരഞ്ഞു പോകരുത്, ഇത്രയും ആയാൽ മതിയേ. ഇനി സ്റ്റഫിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കാൻ വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ എണ്ണയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 ടീസ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചെടുത്തതാണത്. ഇത് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് ചെറുതായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. 3-4 മിനിറ്റ് നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡ്രൈ മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയില നിറയെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ലാസ്റ്റിൽ ഇതിലേക്ക് ഇത്രയും പോകുന്ന ചെറിയൊരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഇത്രയും തന്നെ മതി, അധികം ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മളുടെ സ്റ്റഫിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ പോണത് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടില്ലേ സമൂസ ഷീറ്റ്, അതിലാണ് കേട്ടോ. അത് ഇതുപോലെ ഒരു ഷീറ്റ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ഇങ്ങനെ കോൺ ഷേപ്പ് ആക്കിയതിന് ശേഷം അതിലേക്ക് സ്റ്റഫിങ് നിറച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മൈദ എടുത്തിട്ട് ഒരു തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഫോൾഡിങ് ഒന്നും കൂടി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമൂസ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ചൂടാക്കാൻ വയ്ക്കുക. എന്നിട്ട് ഒന്നൊന്നായിട്ട് വറുത്തെടുക്കുക. അങ്ങനെ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള സമൂസ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും സമൂസ ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷേ ഈ ഒരു മസാലയിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും കൂടി മറക്കാതിരിക്കുക കേട്ടോ.